രാവിലെ എണീറ്റ നിർത്താതെയുള്ള തുമ്മല്, കണ്ണ് ചൊറിച്ചില്, മൂക്ക് ചൊറിച്ചിൽ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ഈ തുമ്മലൊന്ന് കുറഞ്ഞിട്ടുണ്ട് എന്തൊരു സമാധാനം ആലോചിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ ചെയ്ത് ഡോക്ടറെ കാണിക്കാണ്ട് സമയമല്ല, പക്ഷെ തുമ്മലിട്ട് കുറയുകയും വേണം. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. വേറെ ഒന്നല്ല കേട്ടോ. രാവിലെ എണീറ്റപാടെ എന്ത് ചെയ്യുക? ചൂടുവെള്ളത്തിൽ മുഖം ഒന്ന് കഴുകി കൊടുക്കുക, മൂക്കും ഒന്ന് വാഷ് ചെയ്ത് കളയുക. ഇത് ചെയ്യുന്നത് മൂലം എന്താ സംഭവിക്കുന്നത് അറിയോ? അലർജി ഉള്ളവരിൽ നീർക്കെട്ട് മൂലമാണ് അവർക്ക് തുമ്മലിന്റെ പ്രശ്നം കൂടുതലായിട്ടുണ്ടാവുന്നത്. മൂക്കിൽ വെള്ളമാക്കുന്നത് മുഖം ഒന്ന് ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുന്ന മൂലം എന്ത് ചെയ്യുന്നുണ്ട്? നീർക്കെട്ട് മാറുകയും തുമ്മൽ കുറയുന്നതായിട്ടും കാണുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് കമന്റ് സെക്ഷനിൽ അതിന്റെ റിസൾട്ട് എന്താണെന്ന് പറയാം കേട്ടോ.